Refrigeration and air conditioning in the video lectures like Swagatham. Cascade refrigeration system എന്ന ടോപ്പിക്കാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം പലതരത്തിലുള്ള ആപ്ലിക്കേഷനുകളാണ് റെഫ്രിജറേഷൻ സിസ്റ്റത്തിനുള്ളത്. പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ റെഫ്രിജറേഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് വളരെ താഴ്ന്ന ടെമ്പറേച്ചറിലേക്ക്, അതായത് -100°, -120 അല്ലെങ്കിൽ -80° എന്നീ തരത്തിലുള്ള വളരെ താഴ്ന്ന ടെമ്പറേച്ചറുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു വേപ്പർ കംപ്രഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, സാധാരണ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള വേപ്പർ കംപ്രഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അവിടെ ഒരു സിംഗിൾ റെഫ്രിജറൻറ്റ് മാത്രമാണ് നമ്മൾ എൻറ്റയർ സൈക്കിളിൽ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ സിംഗിൾ കംപ്രസർ സിസ്റ്റം ആണെങ്കിലും മൾട്ടിപ്പിൾ കംപ്രഷൻ സിസ്റ്റം ആണെങ്കിലും അവിടെയെല്ലാം നമ്മൾ ഒരു സിംഗിൾ റെഫ്രിജറൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾക്ക് വേണ്ട ഔട്ട്പുട്ട് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു -80°C ആണ്. നമ്മുടെ ഇവാപ്പറേറ്ററിൽ വേണ്ട ടെമ്പറേച്ചർ -80°C ആണെന്ന് കരുതുക. അപ്പോൾ നമ്മുടെ കണ്ടൻസറിൽ നമ്മളെപ്പോഴും റെഫ്രിജറൻറ്റിനെ കണ്ടൻസ് ചെയ്യിക്കാനായിട്ട് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ എയറോ അല്ലെങ്കിൽ കൂളിംഗ് വാട്ടറോ മറ്റോ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും അവിടുത്തെ കണ്ടൻസറിലെ ടെമ്പറേച്ചർ ഏകദേശം ഒരു 30 to 50°C റേഞ്ചിലായിരിക്കും നിൽക്കുക. 30 മുതൽ 50°C ആയിരിക്കും കണ്ടൻസറിലെ ടെമ്പറേച്ചർ. ഇവാപ്പറേറ്ററിലെ ടെമ്പറേച്ചർ നമ്മളിപ്പം പറഞ്ഞു വളരെ ലോ ടെമ്പറേച്ചർ ആണെന്ന് കരുതുക, -80°C ആണെന്ന് കരുതുക. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിലെ വേരിയേഷൻ വളരെ വലിയ വേരിയേഷൻ അല്ല. -80 മുതൽ 30, 50, 40, ആ റേഞ്ച് വരെ ഉള്ള ടെമ്പറേച്ചർ വേരിയേഷൻ എന്ന് പറയുന്നത് ഒരു സിംഗിൾ റെഫ്രിജറൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. കാരണം റെഫ്രിജറൻറ്റിൻ്റെ പ്രോപ്പർട്ടീസിലൊക്കെ കാര്യമായ വ്യത്യാസം വരും. പല റെഫ്രിജറൻറ്റുകളും ഈ ഒരു വൈഡ് ടെമ്പറേച്ചർ റേഞ്ചിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റെഫ്രിജറൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതോടൊപ്പം ഈ പ്രഷർ റേഷ്യോ, ഇപ്പോൾ ഈ -80°C 50°C കണ്ടൻസർ ടെമ്പറേച്ചർ എങ്കിൽ -80°C ഇവാപ്പറേറ്റർ ടെമ്പറേച്ചറും 50°C കണ്ടൻസർ ടെമ്പറേച്ചറുമാണെങ്കിൽ അവിടുത്തെ പ്രഷർ ഡിഫറൻസ് എന്ന് പറയുന്നത്, പ്രഷർ റേഷ്യോ എന്ന് പറയുന്നത് വളരെ വലിയ പ്രഷർ റേഷ്യോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വളരെ വലിയ പ്രഷർ റേഷ്യോ എന്നുള്ളത് നമുക്കൊരു പരിധിവരെ മൾട്ടിപ്പിൾ കംപ്രസേഴ്സ് ഉപയോഗിച്ച് പരിഹരിക്കാമെങ്കിൽ കൂടി ഈ റെഫ്രിജറൻറ്റിൻ്റെ ഈ ടെമ്പറേച്ചർ വേരിയേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു സിംഗിൾ റെഫ്രിജറൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമുക്ക് വളരെ ലോ ടെമ്പറേച്ചറിൽ ബോയിലിംഗ് പോയിൻറ്റ് വളരെ ലോ ആയിട്ടുള്ള റെഫ്രിജറൻറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ കൂടി ഇവാപ്പറേറ്റർ സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്പെസിഫിക് വോളിയം വളരെ വലുതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വേണ്ടി വരുന്ന കംപ്രസറിൻ്റെ സൈസ് വളരെ കൂടുതലായിരിക്കാം. ചിലപ്പോൾ COP അല്ലെങ്കിൽ ക്രിട്ടിക്കൽ പോയിൻ്റ് എന്ന് പറയുന്നത് വളരെ താഴ്ന്നു നിൽക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മുടെ സൈക്കിൾ ക്രിട്ടിക്കൽ പോയിൻറ്റിനോട് അടുത്ത് നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ COP വളരെ താഴ്ന്നു പോകാം. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ കംപ്രസേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. സിംഗിൾ റെഫ്രിജറൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ കംപ്രഷൻ സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു കംപ്രസറിലെ ലൂബ്രിക്കേറ്റിംഗ് ഓയിലും മറ്റും ഈ സർക്യൂട്ടിലൂടെ ഒരു കംപ്രസറിൽ നിന്നും മറ്റേ കംപ്രസറിലേക്കോ അല്ലെങ്കിൽ കംപ്രസറിൽ നിന്ന് അടുത്ത കംപ്രസറിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മളുടെ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻസി, അതിൻ്റെ വർക്കിങ്ങിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ വളരെ താഴ്ന്ന ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ചെയ്യാനും ഈ ഒരു വലിയ വൈഡ് ടെമ്പറേച്ചർ വേരിയേഷനുള്ള ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് കാസ്കേഡ് റെഫ്രിജറേഷൻ സിസ്റ്റം. പ്രധാനമായും 2 സിമ്പിൾ വേപ്പർ കംപ്രഷൻ സിസ്റ്റംസ് നമ്മൾ യോജിപ്പിച്ചുകൊണ്ടാണ് ഒരു കാസ്കേഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം സാധാരണ എങ്ങനെയാണ് ഒരു 2 സ്റ്റേജ് കാസ്കേഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് സ്കീമാറ്റിക് ഡയഗ്രത്തിൻ്റെ സഹായത്തോടെ നോക്കാം. നമുക്കൊരു ഇവാപ്പറേറ്റർ ഉണ്ടാവും. നമ്മളുടെ ഇവാപ്പറേറ്റർ, ദിസ് ഈസ് അവർ ഇവാപ്പറേറ്റർ. ഓക്കെ, ഇവിടുത്തെ ടെമ്പറേച്ചർ TE1 എന്നെടുത്തേക്ക്. TE1 ആണ് നമ്മളുടെ ഇവാപ്പറേറ്ററിൻ്റെ ടെമ്പറേച്ചർ. ഇവിടെയാണ് നമുക്ക് -80°C പ്രൊഡ്യൂസ് ചെയ്യേണ്ടതെന്ന് കരുതുന്നു. അപ്പോൾ ഇവാപ്പറേറ്റർ ഉണ്ടാവും. ആ ഇവാപ്പറേറ്ററിൻ്റെ എക്സിറ്റിനെ നമ്മൾ സാധാരണഗതിയിലെ പോലെ തന്നെ ഒരു കംപ്രസറിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ടാവും. ഈ കംപ്രസ് ചെയ്ത റെഫ്രിജറൻറ്റിനെ നമ്മൾ അടുത്ത ഇതിൻ്റെ ഒരു കണ്ടൻസർ ഉണ്ടാവും. ഒരു കണ്ടൻസർ ഈ കണ്ടൻസറിനുള്ളിലേക്ക് കൊടുക്കുന്നു. കണ്ടൻസറിൽ അടുത്ത എക്സ്പാൻഷൻ വാൽവ് ഉപയോഗിച്ചുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യിപ്പിച്ച് ഇവാപ്പറേറ്ററിലേക്ക് എത്തുന്നു. ഇതാണ് നമ്മളുടെ ഒരു സിമ്പിൾ വേപ്പർ കംപ്രഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ഇവാപ്പറേറ്ററിൻ്റെ ഇൻലെറ്റ് എന്ന് പറയുന്നത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിരിക്കും. ഈ ലിക്വിഡ് റെഫ്രിജറൻ്റ് ഇവാപ്പറേറ്ററിനുള്ളിൽ ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് വേപ്പർ റെഫ്രിജറൻ്റ് ആയിട്ട് മാറുന്നു. അതിനെ കംപ്രസ് ചെയ്യുന്നു. കംപ്രസ് ചെയ്ത് ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ വേപ്പർ റെഫ്രിജറൻ്റ് ആക്കി മാറ്റുന്നു. അതിനെ കണ്ടൻസർ ഉപയോഗിച്ച് കണ്ടൻസ് ചെയ്ത് ലിക്വിഡ് ആക്കി മാറ്റുന്നു. ലിക്വിഡ് റെഫ്രിജറൻറ്റിനെ നമ്മൾ എക്സ്പാൻഷൻ വാൽവിലൂടെ എക്സ്പാൻഡ് ചെയ്യിപ്പിച്ച്
വീണ്ടും ലോ ടെമ്പറേച്ചർ ലോ പ്രഷർ ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ട് ഇവാപ്പറേറ്ററിലേക്ക് കടത്തിവിടും. ഇതാണ് ഒരു സിമ്പിൾ വേപ്പർ കംപ്രഷൻ സിസ്റ്റം നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പർട്ടിക്കുലർ റെഫ്രിജറൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ആ റെഫ്രിജറൻറ്റിൻ്റെ വർക്കിംഗ് റേഞ്ച് ഓഫ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -80 മുതൽ ഒരു -10°C ഈ ഒരു റേഞ്ചിൽ വർക്ക് ചെയ്യുന്ന ഒരു റെഫ്രിജറൻ്റ് ആണ് ഉണ്ടതെന്ന് കരുതുക. അപ്പോൾ നമുക്ക് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു റെഫ്രിജറൻറ്റ് വെച്ചിട്ട് നമ്മൾ ഈ സൈക്കിൾ കൺസ്ട്രക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടൻസറിലെ ടെമ്പറേച്ചർ -10°C ആണ്. ഈ -10°C നമുക്കറിയാം, നമുക്ക് ഇവിടെ നമ്മൾ കണ്ടൻസർ സാധാരണ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന എന്താ, എയറോ അല്ലെങ്കിൽ കൂളിംഗ് വാട്ടറോ ഒക്കെ ആയിരിക്കും അല്ലേ. എയർ കൂളിംഗ് വാട്ടർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറൗണ്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിലായിരിക്കാം നമുക്ക് ഈസിലി അവൈലബിൾ ഉണ്ടാവുക. ഒരു 25-30°C നമുക്ക് ഇവിടെ ഈ കണ്ടൻസറിൽ നമുക്ക് ഇതിൻ്റെ ഹീറ്റ് പുറത്തേക്ക് എടുക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കൂളിംഗ് വാട്ടറോ എയറോ ഒക്കെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് എത്തുന്ന റെഫ്രിജറൻറ്റിൻ്റെ ടെമ്പറേച്ചർ എത്രയാണ്? നമുക്ക് ഈ റേഞ്ച് എന്ന് പറയുന്നത് -10°C ആണ്. -80ക്കും -10°C കറസ്പോണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യുന്ന റെഫ്രിജറൻ്റ് ആണ്. ഇതിൽ ഈ 30°, അതായത് കണ്ടൻസറിൽ വരുന്ന കൂളിംഗ് മീഡിയത്തിൻ്റെ ടെമ്പറേച്ചറിനേക്കാളും കൂടി നിന്നെങ്കിൽ മാത്രമേ റെഫ്രിജറൻറ്റിൽ നിന്ന് ഈ കൂളിംഗ് മീഡിയത്തിലേക്ക് ഹീറ്റ് ഫ്ലോ ചെയ്യൂ. അതായത് റെഫ്രിജറൻറ്റിൻ്റെ ടെമ്പറേച്ചർ കൂളിംഗ് മീഡിയത്തേക്കാൾ ഉയർന്നു നിന്നെങ്കിൽ മാത്രമേ റെഫ്രിജറൻറ്റിൽ നിന്നും കൂളിംഗ് മീഡിയത്തിലേക്ക് ഹീറ്റ് ഫ്ലോ നടക്കൂ. ഇപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ ഇവിടെ വഴി ഒരു കൂളിംഗ് വാട്ടർ പാസ് ചെയ്ത് വിട്ടാൽ എന്താ സംഭവിക്കുക? ഈ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ കൂടുതലും റെഫ്രിജറൻറ്റിൻ്റെ ടെമ്പറേച്ചർ കുറവായിരിക്കും. അപ്പോൾ വാട്ടറിൽ നിന്ന് ഹീറ്റ് റെഫ്രിജറൻറ്റിലേക്കായിരിക്കും ഫ്ലോ ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കണ്ടൻസേഷൻ നമുക്ക് സാധ്യമാവില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ റെഫ്രിജറൻറ്റിൻ്റെ ഹീറ്റിനെ അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മൾ മറ്റൊരു റെഫ്രിജറേഷൻ സിസ്റ്റം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നു, കാസ്കേഡ് ചെയ്ത് ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, അപ്പോൾ നമുക്ക് ഇത് അടുത്തൊരു റെഫ്രിജറൻറ്റിൻ്റെ ഒരു ഇവാപ്പറേറ്റർ ഇവിടെ ഉണ്ടെന്ന് കരുതുക. മറ്റൊരു ഇവാപ്പറേറ്റർ ഉണ്ട്. ഈ ഇവാപ്പറേറ്റർ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഈ റെഫ്രിജറൻറ്റിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്ത് വിടുക. അപ്പോൾ എന്താണ്, ഇത് -10 ആണെങ്കിൽ ഇത് അതിലും താഴ്ന്ന ടെമ്പറേച്ചറിലായിരിക്കും, ഒരു -15°C കരുതുക. അപ്പോൾ -15°, ഇത് -10. അപ്പോൾ ഈ -10 നിന്ന് ഹീറ്റ്, ഇവിടെയാണ് ടെമ്പറേച്ചർ കൂടുതൽ, ഇവിടെ ടെമ്പറേച്ചർ കൂടും. അപ്പോൾ ഇവിടെ നിന്ന് ഹീറ്റ് ഇത് അബ്സോർബ് ചെയ്യും. ഇത് അബ്സോർബ് ചെയ്ത് ഇവിടെ എത്തുന്ന ലിക്വിഡ് റെഫ്രിജറൻറ്റിനെ അത് വേപ്പറായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ ഈ വേപ്പർ നമ്മൾ അടുത്ത ഈ ഒരു സിസ്റ്റത്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു കംപ്രസറിലേക്ക്, ഇതിന് സ്വന്തമായിട്ടുള്ള ഒരു കംപ്രസറിലേക്ക് നമ്മൾ ഈ ഒരു റെഫ്രിജറൻറ്റ് കൊടുക്കുന്നു. ഈ കംപ്രസർ അതിനെ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷർ ആക്കുന്നു. അതിനൊരു കണ്ടൻസർ, ഈ സിസ്റ്റത്തിൻ്റെ മാത്രമായിട്ടുള്ള കണ്ടൻസർ, അത് വീണ്ടും ഒരു എക്സ്പാൻഷൻ വാൽവിൽ നിന്ന് അത് ഇവാപ്പറേറ്ററിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് നമ്മളുടെ സെക്കൻഡ് സ്റ്റേജാണ് അല്ലേ. ഈ സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ മറ്റൊരു റെഫ്രിജറൻ്റ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഏത് ടെമ്പറേച്ചറിൽ? -50ക്കും നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ഒരു 50°C ആണ്. ഈ -15നും 50°ക്കും ഇടയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു റെഫ്രിജറൻ്റ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാ റെഫ്രിജറൻറ്റിനും എല്ലാ ടെമ്പറേച്ചർ റേഞ്ചിലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സ്പെസിഫിക് വോളിയത്തിൻ്റെ കേസിലോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറിൻ്റെ കാര്യത്തിലോ ഒക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സിസ്റ്റത്തിൽ നമ്മൾ ഒരു -80ക്കും -10നും കറസ്പോണ്ടിങ് ആ ഒരു റേഞ്ചിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന റെഫ്രിജറൻറ്റ് ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ കണ്ടൻസറിനെ തണുപ്പിക്കാനായിട്ട് മറ്റൊരു സിസ്റ്റത്തിൻ്റെ ഇവാപ്പറേറ്റർ ഇവിടെ കൊടുക്കുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കാസ്കേഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത്, സാധാരണഗതിയിൽ ഈ ഫസ്റ്റിൽ ഇത് ലോ ടെമ്പറേച്ചർ സൈഡും ഇത് ഹൈ ടെമ്പറേച്ചർ സൈഡാണ് അല്ലേ. അപ്പോൾ ഈ ലോ ടെമ്പറേച്ചർ സൈഡിൻ്റെ കണ്ടൻസർ ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്ററും കൂടെ ചേർന്ന് ഒരൊറ്റ ഹീറ്റ് എക്സ്ചേഞ്ചറായിട്ടായിരിക്കും വർക്ക് ചെയ്യുക. ഇത് ഇത്രയും കൂടെ ചേർന്നിട്ട് ഒരു ഒറ്റ ഹീറ്റ് എക്സ്ചേഞ്ചറായിട്ടായിരിക്കും വർക്ക് ചെയ്യുക. ഇതിനെ നമ്മൾ വിളിക്കുന്നവരാണ് കാസ്കേഡ് കണ്ടൻസർ. കാസ്കേഡ് കണ്ടൻസർ എന്നാണ് ഇത് വിളിക്കുക. ഒരിക്കൽ കൂടെ പറയാം, ഇത് നമ്മളുടെ ഇവാപ്പറേറ്റർ, ഇത് ലോ ടെമ്പറേച്ചർ കംപ്രസർ, ഇത് ഹൈ ടെമ്പറേച്ചർ കംപ്രസർ, ദിസ് ഈസ് അവർ കണ്ടൻസർ. ഇത് രണ്ടും നമ്മളുടെ എക്സ്പാൻഷൻ വാൽവ്, ഇതും എക്സ്പാൻഷൻ വാൽവ്. ഒരിക്കൽ കൂടെ പറയാം, നമുക്ക് -80°C ആണ്, വളരെ ലോ ടെമ്പറേച്ചറാണ് വേണ്ടത്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു റെഫ്രിജറൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു സിസ്റ്റം അവിടെ എടുക്കുന്നു. ഇവാപ്പറേറ്ററിനുള്ളിലേക്ക് ലിക്വിഡ് റെഫ്രിജറൻറ്റ്, ലോ ടെമ്പറേച്ചർ ലോ പ്രഷർ ലിക്വിഡ് റെഫ്രിജറൻറ്റ് ഇവാപ്പറേറ്ററിനുള്ളിലേക്ക് വരുന്നു. ഇവാപ്പറേറ്ററിൽ അത് ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് ലോ ടെമ്പറേച്ചർ ലോ പ്രഷർ വേപ്പർ റെഫ്രിജറൻ്റ് ആയിട്ട് മാറുന്നു. ആ വേപ്പർ റെഫ്രിജറൻറ്റിനെ ഈ ലോ ടെമ്പറേച്ചർ കംപ്രസ് ചെയ്ത് ഹൈ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ മൊത്തം സിസ്റ്റത്തെ കൺസിഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചറിലേക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് പ്രഷർ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചറിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് അതിനെ കണ്ടൻസറിലെത്തുന്നു. കണ്ടൻസറിൽ അത് അടുത്ത സിസ്റ്റത്തിൻ്റെ ഇവാപ്പറേറ്ററിലേക്ക് ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്നു.
നമ്മളുടെ ലോ ടെമ്പറേച്ചർ സിസ്റ്റത്തിൻ്റെ കണ്ടൻസർ അതിൻ്റെ ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ സിസ്റ്റത്തിൻ്റെ ഇവാപ്പറേറ്ററിലേക്ക് ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്നു. അത് മൊത്തത്തിലൊരു ഹീറ്റ് എക്സ്ചേഞ്ചറായിട്ടാണ് ഉപയോഗിക്കുന്നത്, കൺസിഡർ ചെയ്യുന്നത്. അതിനെ നമ്മൾ കാസ്കേഡ് കണ്ടൻസർ എന്ന് പറയുന്നു. അവിടെ ഹീറ്റ് ട്രാൻസ്ഫർ നടത്തി അത് അടുത്ത എക്സ്പാൻഷൻ വാൽവിലൂടെ എക്സ്പാൻഡ് ചെയ്ത് ലോ ടെമ്പറേച്ചർ ലോ പ്രഷർ ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ട് നമ്മുടെ ഇവാപ്പറേറ്ററിലേക്ക് വരുന്നു. ഇവിടെ വീണ്ടും അതേ സിസ്റ്റം, ഈ കണ്ടൻസർ നമ്മളുടെ ഈ ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ലോ ടെമ്പറേച്ചർ സൈഡിലെ കണ്ടൻസറിൽ നിന്ന് കിട്ടുന്ന ഹീറ്റിനെ അബ്സോർബ് ചെയ്തുകൊണ്ട് വേപ്പറായിട്ട് മാറുന്നു. ആ വേപ്പർ കംപ്രസറിൽ എത്തുന്നു. കംപ്രസർ അതിനെ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷർ വേപ്പറാക്കി മാറ്റുന്നു. കണ്ടൻസർ അതിനെ കണ്ടൻസ് ചെയ്യിപ്പിച്ച് ലിക്വിഡാക്കി മാറ്റുന്നു. എക്സ്പാൻഷൻ വാൽവോടെ എക്സ്പാൻഡ് ചെയ്ത് ലോ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ട് വീണ്ടും ഈ സൈക്കിൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ കാസ്കേഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ റേഞ്ചുകളൊന്നും നോക്കിയാൽ -80°C, ഇവിടെ -10°C. ഇതിനേക്കാളും കൂടെ അല്പം താഴ്ന്ന ടെമ്പറേച്ചർ ആയിരിക്കും അടുത്തതിൻ്റെ ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇവിടെ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുള്ളൂ, കൂടിയ ടെമ്പറേച്ചറിൽ നിന്ന് കുറഞ്ഞ ടെമ്പറേച്ചറിലേക്ക്. സാധാരണഗതിയിൽ ഐഡിയൽ കണ്ടീഷനിൽ നമ്മൾ ഇത് രണ്ടും സെയിം ആയിട്ടൊക്കെ എടുക്കും. എന്നിരുന്നാലും പ്രാക്ടിക്കൽ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ കണ്ടൻസറിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ ഒരല്പം കുറവായിരിക്കണം ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്ററിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രാം, അതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ pH ഡയഗ്രാം ഒന്ന് വരയ്ക്കാം. pH ഡയഗ്രാം TS ഡയഗ്രാം നോക്കാം. അതിന് മുമ്പ് നമുക്ക് സ്റ്റേറ്റ് പോയിന്റുകളൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ കംപ്രസറിൻ്റെ ഇൻലെറ്റ് 1 ആയിട്ട് എടുക്കുന്നു, കംപ്രസറിൻ്റെ എക്സിറ്റ് 2, ഇവിടുത്തെ കണ്ടൻസറിൻ്റെ എക്സിറ്റ് 3, എക്സ്പാൻഷൻ വാൽവിൻ്റെ എക്സിറ്റ് 4. ഓക്കെ, അതേപോലെ ഇവിടെ വരുമ്പോൾ കംപ്രസറിൻ്റെ ഇൻലെറ്റ് 5, കംപ്രസറിൻ്റെ എക്സിറ്റ് 6, കണ്ടൻസറിൻ്റെ എക്സിറ്റ് 7, എക്സ്പാൻഷൻ വാൽവിൻ്റെ എക്സിറ്റ് 8. അപ്പോൾ ഇവിടെ ഈ കേസിൽ നമുക്ക് കണ്ടൻസറിൽ നമുക്ക് നമ്മുടെ എയറോ അല്ലെങ്കിൽ കൂളിംഗ് വാട്ടറോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച് ഇവിടെ നമുക്ക് കണ്ടൻസേഷൻ സാധ്യമാണ്. അപ്പോൾ ഒറ്റയടിക്ക് ഒരു റെഫ്രിജറൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ വലിയൊരു ടെമ്പറേച്ചർ റേഞ്ച് അറ്റൈൻ ചെയ്യുന്നതിന് പകരം നമ്മൾ 2 ഡിഫറൻറ്റ് റെഫ്രിജറൻറ്റുകൾ ഇവിടെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് കാസ്കേഡ് സിസ്റ്റത്തിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രാം വർക്കിംഗ്. ഇനി നമുക്കിതിൻ്റെ pH ഡയഗ്രാം TS ഡയഗ്രാം ഒന്ന് വരച്ച് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ pH ഡയഗ്രാം ഒന്ന് വരയ്ക്കാം. pH ഡയഗ്രത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആക്സിസുകൾ മാർക്ക് ചെയ്യാം. pH ഡയഗ്രത്തിന് വേണ്ടിയിട്ട് എക്സ് ആക്സിസിൽ എൻതാൽപ്പി, വൈ ആക്സിസിൽ പ്രഷർ. ആദ്യം നമുക്ക് ഈ ലോ ടെമ്പറേച്ചർ സൈഡ് പരിഗണിക്കാം. അപ്പോൾ അവിടെ നമ്മളൊരു പർട്ടിക്കുലർ റെഫ്രിജറൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ റെഫ്രിജറൻറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു ഡോം നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആദ്യം ആ ഡോമിൽ നമ്മുടെ ഇതിന് -80 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇവാപ്പറേറ്റർ പ്രഷർ ലൈൻ, -10°C കറസ്പോണ്ടിങ് ആയിട്ടുള്ള കണ്ടൻസർ പ്രഷർ ലൈൻ, 2 പ്രഷർ ലൈനുകൾ വരച്ചു. ഇനി സാച്ചുറേഷൻ സൈക്കിൾ ആണെങ്കിൽ നമ്മളുടെ സ്റ്റേറ്റ് പോയിൻറ്റ് 1, സാച്ചുറേഷൻ സൈക്കിൾ ആണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് പോയിൻറ്റ് 1 ഇവിടെ എത്തും. സാച്ചുറേഷൻ ലൈനിൽ തന്നെയായിരിക്കും സ്റ്റേറ്റ് പോയിൻറ്റ് 1 to 2 കംപ്രസറാണ്, ഐസെൻട്രോപ്പിക് കംപ്രഷനാണ്. ഐസെൻട്രോപ്പിയിൽ കംപ്രസ് ചെയ്ത് ഈ പ്രഷറിലേക്ക് നമ്മുടെ ഈ കാസ്കേഡ് കണ്ടൻസറിൻ്റെ പ്രഷറിലേക്ക് എത്തുന്നു. സ്റ്റേറ്റ് പോയിൻറ്റ് 2 അല്ലേ, അവിടെ നിന്ന് അത് കണ്ടൻസറിനുള്ളിൽ ഇവിടെ ഹീറ്റ് ഇപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് പോയിൻറ്റ് 3ലേക്ക് എത്തുന്നു. കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് ട്രാൻസ്ഫർ നടന്ന് സ്റ്റേറ്റ് പോയിൻറ്റ് 3ലെത്തുന്നു. ഓക്കെ, അവിടുന്ന് ശേഷം 3 to 4 എന്ന് പറയുന്നത് എക്സ്പാൻഷൻ വാല്യൂയിലൂടെയുള്ള ത്രോട്ട്ലിംഗ് പ്രോസസ്സാണ്. ഐസെൻതാൽപിക് എക്സ്പാൻഷൻ 3 to 4. അതിനുശേഷം 4 to 1 എന്ന് പറയുന്നത് ഇവാപ്പറേറ്ററിൽ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ അത് ഹീറ്റ് അബ്സോർബ് ചെയ്ത് സ്റ്റേറ്റ് പോയിൻറ്റ് 1ലേക്ക് എത്തുന്നു. ഇതാണ് നമ്മുടെ ലോ ടെമ്പറേച്ചർ സൈഡിലെ pH ഡയഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഹൈ ടെമ്പറേച്ചർ സൈഡിലേക്ക് വരാം. ഹൈ ടെമ്പറേച്ചർ സൈഡിൽ എന്താ പറയുന്നത്, ഈ പ്രോസസ്സ് 4 to 1 ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് 2 to 3 ഹീറ്റ് അത് റിജക്റ്റ് ചെയ്യുന്നു. ഇതാണ് ലോ ടെമ്പറേച്ചർ സൈഡിൽ നടക്കുന്നത്. ഇങ്ങനെ 2 to 3 ഈ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റ് നമ്മളുടെ ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്റർ 8 to 5 എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ അബ്സോർബ് ചെയ്ത് വേപ്പർ എത്തുന്നു. അതിനെ 5 to 6 അത് കംപ്രസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ -50°C ആണ് നമ്മളെ ഒരു കണക്കെടുത്തിരിക്കുന്നത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കറക്റ്റായിട്ടുള്ള വാല്യൂ എന്നല്ല. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയ്ക്കാണ് ഈ -80യും -50 ഇവിടെ 50°C ഒക്കെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ -15 കറസ്പോണ്ടിങ് ആയിട്ടും ഇവിടെ 50ക്കും ഇതിനുള്ളിൽ ഉപയോഗിക്കുന്ന മറ്റൊരു റെഫ്രിജറൻ്റാണ്. അപ്പോൾ ആ റെഫ്രിജറൻറ്റിൻ്റെ ഡോം അത് കുറച്ചുകൂടെ വലിപ്പത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സൈസിലായിരിക്കാം. ആ റെഫ്രിജറൻറ്റിൻ്റെ ഒരു ഡോം ഉണ്ടാവും. അതിനുള്ളിൽ അതിൻ്റെ -15 കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രഷർ ലൈനും 50ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രഷർ ലൈനുകളും മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ -15 കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രഷർ ലൈൻ, ഇത്
55 ഡിഗ്രിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രഷർ ലൈൻ. ഇനി നമുക്ക് ഹൈ ടെമ്പറേച്ചർ സൈഡിലേക്ക് വരാം. ഹൈ ടെമ്പറേച്ചർ സൈഡിൽ സാച്ചുറേഷൻ സൈക്കിൾ ആണെന്ന് തന്നെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ വരും നമ്മുടെ സാച്ചുറേഷൻ പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ വരും അല്ലേ. 5 എന്ന് പറയുന്നത് അടുത്ത റെഫ്രിജറൻറ്റിൻ്റെ ഡോമിലെ സാച്ചുറേഷൻ ലൈനിൽ വരും. സ്റ്റേറ്റ് പോയിന്റ് 5 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 5 to 6 എന്ന് പറയുന്ന ഐസെൻട്രോപ്പിക് കംപ്രഷനാണ്. ഐസെൻട്രോപ്പിക്കലി കംപ്രസ് ചെയ്തത് 6-ലെത്തുന്നു. ദെൻ കണ്ടൻസറിൽ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ അത് ഹീറ്റ് റിജക്റ്റ് ചെയ്ത് 7-ലെത്തുന്നു. ഇനി ദെൻ 6 to 7-ലെത്തി. ഇനി 7 to 8 എന്ന് പറയുന്നത് എക്സ്പാൻഷൻ വാൽവിലെ പ്രോസസ്സാണ്. ഐസ് എൻതാൽപ്പിക്കലി എക്സ്പാൻഡ് ചെയ്ത് അത് അടുത്ത പ്രഷറിലേക്ക് എത്തുന്നു. അതിനുശേഷം 7 to 8, ദെൻ 8 to 5 എന്ന് പറയുന്നത് ഇവാപ്പറേറ്റർ പ്രോസസ്സാണ്. ഇവിടുന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നു. ഹീറ്റ് അബ്സോർബ് ചെയ്ത് അത് വീണ്ടും 5-ലേക്ക് എത്തുന്നു. ഇതാണ് നമ്മളുടെ കാസ്കേഡ് സിസ്റ്റത്തിൻ്റെ pH ഡയഗ്രാം. ഈ ലോ ടെമ്പറേച്ചർ സൈഡിലെ 2 to 3 എന്ന് പറയുന്ന പ്രോസസ്സിൽ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റ് നമ്മളുടെ ഹൈ ടെമ്പറേച്ചർ സൈഡ് 8 to 5 എന്ന് പറയുന്ന ഇവാപ്പറേറ്ററിൽ അത് അബ്സോർബ് ചെയ്തുകൊണ്ട് 6 to 7 പുറത്തേക്ക് റിജക്റ്റ് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മളുടെ സിസ്റ്റത്തിനുള്ളിലേക്ക് ഹീറ്റ് കടക്കുന്നത്. ഇവിടെയാണ് നമ്മളുടെ ഈ സിസ്റ്റത്തിൻ്റെ പുറത്തുനിന്നേക്ക് ഹീറ്റ് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മളുടെ ഫൈനൽ കണ്ടൻസർ എന്ന് പറയുന്നത് 50 ഡിഗ്രി സെൽഷ്യസിനാണല്ലേ. അപ്പോൾ അവിടെ നമുക്ക് എയറോ നമ്മുടെ കൂളിംഗ് വാട്ടറോ എന്താണോ ഡയറക്റ്റായിട്ട് കണ്ടൻസേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ എഫക്റ്റീവായിട്ടുള്ള റെഫ്രിജറേറ്റിംഗ് ഇഫക്റ്റ് സംഭവിക്കുന്നത് ഈ ഫസ്റ്റ് ഇവാപ്പറേറ്ററിലാണ്. ഇൻ്റർമീഡിയറ്റിലുള്ള ഈ കാസ്കേഡ് കണ്ടൻസർ നമ്മളുടെ ഫസ്റ്റ് ലോ ടെമ്പറേച്ചർ സൈഡിൽ നിന്ന് ഹൈ ടെമ്പറേച്ചർ സൈഡിലേക്ക് ഹീറ്റിനെ ഫ്ലോ ചെയ്യിപ്പിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ TS ഡയഗ്രാം ഒന്ന് നോക്കാം. TS ഡയഗ്രത്തിനകത്ത് എക്സ് ആക്സിസിൽ എൻട്രോപ്പി, വൈ ആക്സിസിൽ ടെമ്പറേച്ചർ. ഇവിടെയും നമ്മുടെ ലോ ടെമ്പറേച്ചർ സൈഡിൽ ഒരു റെഫ്രിജറൻ്റ് ഉണ്ട്, അതിൻ്റെ ഡോം. ലോ ടെമ്പറേച്ചർ സൈഡിലെ റെഫ്രിജറൻറ്റിൻ്റെ ഡോം ഇതാണ്. ലോ ടെമ്പറേച്ചർ സൈഡിലെ റെഫ്രിജറൻറ്റിൻ്റെ ഡോം എന്ന് കരുതുക. ഇവിടെ നമ്മുടെ -18 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു പ്രഷർ ലൈൻ, കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈൻ അല്ലേ. ഇനി -10 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈൻ. അങ്ങനെയായി. ഇനി ഇവിടെ സാച്ചുറേഷൻ സൈക്കിളാണ് എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേറ്റ് പോയിന്റ് 1 സാച്ചുറേഷൻ പോയിന്റിലായിരിക്കും. 1 to 2 ഐസെൻട്രോപ്പിക് കംപ്രഷൻ, കംപ്രസറിലാണ്. 2 to 3 കണ്ടൻസർ പ്രോസസ്സാണ്. ഇവിടെ ഹീറ്റ് അടുത്ത ഇവാപ്പറേറ്ററിലേക്ക് റിജക്റ്റ് ചെയ്യുന്നു. അതായത് കോൺസ്റ്റൻറ്റ് പ്രഷറിൽ അത് കണ്ടൻസായി സ്റ്റേറ്റ് പോയിന്റ് 3-ലെത്തുന്നു. 3 to 4 ഐസെൻതാൽപ്പിക് എക്സ്പാൻഷനാണ്. ഐസെൻതാൽപ്പിക്കലി എക്സ്പാൻഡ് ചെയ്ത് 4-ലെത്തുന്നു. 4 to 1 എന്ന് പറയുന്നത് ഇവാപ്പറേറ്റർ പ്രോസസ്സാണ്. കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് അബ്സോർപ്ഷൻ നടക്കുന്നു. ഇതാണ് നമ്മുടെ ലോ ടെമ്പറേച്ചർ സൈഡ്. ഇനി ഹൈ ടെമ്പറേച്ചർ സൈഡിലേക്ക് ഈ 2 to 3 റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റിനെ നമ്മളുടെ ഇവാപ്പറേറ്റർ 8 to 5 എന്ന് പറയുന്ന പ്രോസസ്സിൽ അബ്സോർബ് ചെയ്യണം. അപ്പോൾ ഇവിടെ മറ്റൊരു റെഫ്രിജറൻ്റ് ആണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത റെഫ്രിജറൻ്റ് ആകുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അടുത്തൊരു ഡോം ഉണ്ടാവും. ആ റെഫ്രിജറൻറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അതിൻ്റെ ഡോം ഉണ്ടാവും. അപ്പോൾ ആ ഡോമിൽ നമ്മളുടെ -15 കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രഷർ ലൈൻ, -15 കറസ്പോണ്ടിങ് ആയിട്ടൊരു പ്രഷർ ലൈൻ ഉണ്ടാവും. ഓക്കെ, അതേപോലെ 50 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു പ്രഷർ ലൈൻ ഉണ്ടാവും. ഓക്കെ, ഇനി ഇവിടെയും സാച്ചുറേഷൻ സൈക്കിളാണെന്ന് കരുതുക. സാച്ചുറേഷൻ ആണെങ്കിൽ സ്റ്റേറ്റ് പോയിന്റ് വരുന്നത് കംപ്രസറിൻ്റെ എലിമെൻറ്റ് 5 എന്ന് പറയുന്ന സ്റ്റേറ്റ് പോയിന്റ് 5 ഇവിടെയായിരിക്കും എത്തുക. 5 to 6 എന്ന് പറയുന്ന കംപ്രഷനാണ്. 5 to 6 എന്ന് പറയുന്ന കംപ്രഷനാണ്. ഐസെൻട്രോപ്പിക് കംപ്രഷനാണ്. 6-ലെത്തി. അതിനുശേഷം കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് റിജക്റ്റ് ചെയ്ത് കണ്ടൻസർ പ്രോസസ്സാണ്. 6-ൽ നിന്ന് അത് 7-ലെത്തുന്നു അല്ലേ. 6-ൽ 7 എത്തുന്നു. 7-ൽ നിന്ന് അത് എക്സ്പാൻഷൻ വാൽവിലൂടെ ഐസെൻതാൽപ്പിക്കലി എക്സ്പാൻഡ് ചെയ്ത് 8-ലെത്തുന്നു. 8 to 5 എന്ന് പറയുന്ന ഇവാപ്പറേറ്റർ പ്രോസസ്സാണ്. കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് അബ്സോർപ്ഷൻ നടക്കുന്നു. ഓക്കെ, ഇവിടെ നോക്കിയാൽ ഈ ടെമ്പറേച്ചർ വ്യത്യാസം അല്ലേ, ഈ -10 -15 ഇവിടെ ഇങ്ങനെ ഓവർലാപ്പ് ചെയ്തിരിക്കുന്നുണ്ടോ? ഈ വ്യത്യാസത്തെ ഈ -15 -10 തമ്മിലുള്ള ആ ടെമ്പറേച്ചറിൻ്റെ ആ വ്യത്യാസത്തിനെ നമ്മൾ ടെമ്പറേച്ചർ ഓവർലാപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ചില കേസുകളിൽ ഐഡിയൽ കണ്ടീഷനിൽ നമ്മൾ ഇത് രണ്ടും സെയിം ആണ് എന്നാണ് കൺസിഡർ ചെയ്യാറ്. ഈ ലോ ടെമ്പറേച്ചർ സൈഡിലെ കണ്ടൻസർ ടെമ്പറേച്ചറും ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്റർ ടെമ്പറേച്ചറും സെയിം ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും. അങ്ങനെ സെയിം ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ആ ടെമ്പറേച്ചറിനെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ലോ ടെമ്പറേച്ചർ
ടെമ്പറേച്ചർ സൈഡിൻ്റെ എഫിഷ്യൻസി കാർനോട്ട് എഫിഷ്യൻസി ആയിട്ടും ഹൈ ടെമ്പറേച്ചർ സൈഡിലെ എഫിഷ്യൻസിയും കാർനോട്ട് എഫിഷ്യൻസി ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് അത് തമ്മിൽ ഇക്വേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടിൻ്റെയും കാർനോട്ട് എഫിഷ്യൻസി സെയിം ആയിട്ട് കൺസിഡർ ചെയ്ത് ഇക്വേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ കണ്ടെത്താമെന്ന് നോക്കാം. സോ ഇവിടെ ഇവാപറേറ്റർ ടെമ്പറേച്ചർ TE1 എന്നെടുത്തു, ഇവിടുത്തെ കണ്ടൻസർ ടെമ്പറേച്ചർ TC1 എന്നെടുത്തു, ഇവിടുത്തെ ഇവാപറേറ്റർ ടെമ്പറേച്ചർ TE2 എന്നെടുത്തു, ഇവിടുത്തെ കണ്ടൻസർ ടെമ്പറേച്ചർ TC2 എന്നെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോ ടെമ്പറേച്ചർ സൈഡ് കൺസിഡർ ചെയ്താൽ ഇവിടുത്തെ കാർനോട്ട് എഫിഷ്യൻസി എന്ന് പറയുന്നത് TE1 ഡിവൈഡഡ് ബൈ TC1 മൈനസ് TE1. അതും അടുത്ത ഹൈ ടെമ്പറേച്ചർ സൈഡിലെ കാർനോട്ട് എഫിഷ്യൻസിയും ഈക്വൽ ആണെന്നാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഹൈ ടെമ്പറേച്ചർ സൈഡിലെ കാർനോട്ട് എഫിഷ്യൻസിയും ഈക്വൽ ആണ് എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ എന്തൊരു ഹൈ ടെമ്പറേച്ചർ സൈഡിൽ വരുമ്പോൾ എങ്ങനെ വരും? TE2 ഡിവൈഡഡ് ബൈ TC2 മൈനസ് TE2. ഓക്കെ, ഇവിടെ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. TC1ഉം TE2ഉം സെയിം ആണെന്നാണ് നമ്മൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതായത് TC1 ഈക്വൽ ടു TE2 ഈക്വൽ ടു ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ TI എന്നാണ് നമ്മളുടെ അസംഷൻ. അങ്ങനെയാണെങ്കിൽ TC1നും TE2നും പകരം ഞാൻ TI എന്ന് കൊടുക്കുകയാണ്. therefore TE1 ഡിവൈഡഡ് ബൈ TI മൈനസ് TE1 ഈക്വൽ ടു TE2 ഡിവൈഡഡ് ബൈ TC2 മൈനസ് TI. ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും TE1 ഇൻറ്റു TC2 മൈനസ് TI ഈക്വൽ ടു TE2 ഇൻറ്റു TI മൈനസ് TE1. ഈ TE2ഉം TI ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ തന്നെയല്ലേ, അപ്പോൾ ഇതിന് പകരം ഇവിടെ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ എന്ന് കൊടുക്കാം, TI എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് വരും. ഇനി ബ്രാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ TE1 ഇൻറ്റു TC2 മൈനസ് TE1 ഇൻറ്റു TI ഈക്വൽ ടു TI ഇൻറ്റു TI സ്ക്വയർ മൈനസ് TI ഇൻറ്റു TI ഇൻറ്റു TE1. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് TE1 ഇൻറ്റു TI ഇൻറ്റു TE1 രണ്ടും മൈനസാണ്, ഈക്വൽ ടു അപ്പുറത്തും ഇപ്പുറത്തും ഒരേ സാധനം വന്നു. അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ബാക്കി വരുന്നത് TE1 ഇൻറ്റു TC2 ഈക്വൽ ടു TI സ്ക്വയർ. therefore intermediate temperature TI is equal to root of TE1 into TC2. ഓക്കെ, ഇതാണ് ഈ കാസ്കേഡ് സിസ്റ്റത്തിൻ്റെ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഫസ്റ്റ് ഇവാപ്പറേറ്ററിൻ്റെ, അതായത് ലോ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്ററിൻ്റെ ടെമ്പറേച്ചറും ഹൈ ടെമ്പറേച്ചർ സൈഡിലെ കണ്ടൻസർ ടെമ്പറേച്ചറിൻ്റെയും കൂടെ പ്രോഡക്റ്റ് എടുക്കുക. അതിൻ്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ TI കിട്ടും. അതാണ് നമ്മളുടെ ഒരു ഐഡിയൽ ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. പ്രാക്ടിക്കൽ സൈഡിൽ വരുമ്പോൾ നമുക്ക് ഈ വാല്യൂ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ -80 ആണ് ഇവിടുത്തത്, ഇവിടെ 50 ആണ്. അപ്പോൾ -80 × 50 അതിൻ്റെ സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർമീഡിയറ്റ് ടെമ്പറേച്ചർ കിട്ടും. അതിൽ തന്നെ ഇവാപ്പറേറ്ററിലും കണ്ടൻസറിലും സ്ലൈറ്റ് ഡിഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഒരു കാസ്കേഡ് സിസ്റ്റം ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഈ കാസ്കേഡ് സിസ്റ്റത്തിൻ്റെ COP കാൽക്കുലേറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമുക്ക് രണ്ട് സിസ്റ്റത്തിലൂടെയുള്ള ലോ ടെമ്പറേച്ചർ സൈഡിലൂടെ ഹൈ ടെമ്പറേച്ചർ സൈഡിലൂടെയുള്ള മാസ് ഫ്ലോ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യണം. സോ ലെറ്റ് Q is refrigerating capacity of the low temperature side. ഈ ലോ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്ററിൻ്റെ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി Q ആണ് എങ്കിൽ അവിടുത്തെ ടോട്ടൽ ഹീറ്റ് അബ്സോർബ് റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി തന്നെയാണ് നമ്മൾ ഹീറ്റ് അബ്സോർബ് എന്ന് പറയുന്നത്. സോ ഹീറ്റ് അബ്സോർബ് Q ഈസ് ഈക്വൽ ടു നമുക്കറിയാം M1. ഇതുവഴിയുള്ള മാസ് ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത് 1 ആണ്, M1 ആണ്. സോ M1 ഇൻറ്റു M1 എന്ന് എടുക്കുക. അടുത്ത ഈ ഹൈ ടെമ്പറേച്ചറിലുള്ളത് M2 എന്ന് എടുക്കുക. അപ്പോൾ M1 ഇൻറ്റു ഇവിടെ ഹീറ്റ് അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് 4ഉം 1ഉം ആണ് അല്ലേ. അപ്പോൾ H1 ഇവിടുത്തെ എൻതാൽപ്പി ഡിഫറൻസ് എന്ന് പറയുന്നത് 1ഉം 4ഉം ഇടയ്ക്കാണ് അല്ലേ. അപ്പോൾ H1 മൈനസ് H4. therefore അതുവഴിയുള്ള മാസ് ഫ്ലോ റേറ്റ് M1 ഈസ് ഈക്വൽ ടു Q. ഇവിടെ റെഫ്രിജറേറ്റിംഗ് കപ്പാസിറ്റി അല്ലേ, നമുക്ക് സാധാരണഗതിയിൽ കപ്പാസിറ്റി TRലാണ് തരുന്നത്. അപ്പോൾ അതിനെ 3.5 കൊണ്ട് ഇൻറ്റു ചെയ്താൽ അത് kJ per secondലാവും. സോ ഡിവൈഡഡ് ബൈ H1 മൈനസ് H4. ഇതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന് കഴിഞ്ഞാൽ M1ൻ്റെ വാല്യൂ കിട്ടും അല്ലേ, ഇത്രയും kg/s കിട്ടും.
ഇനി സെക്കൻഡ് ഹൈ ടെമ്പറേച്ചർ സൈഡിലൂടെയുള്ള മാസ് ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. അതിന് M2 എന്ന് എടുത്താൽ ഈ M2 കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ കാസ്കേഡ് കണ്ടൻസറിൻ്റെ ഒരു എനർജി ബാലൻസ് ചെയ്ത് നോക്കാം. അതായത് ഈ കാസ്കേഡ് സിസ്റ്റത്തിലെ ഹൈ ടെമ്പറേച്ചർ സൈഡിലെ ഇവാപ്പറേറ്ററിൽ അബ്സോർബ് ചെയ്യുന്ന ഹീറ്റ് ഈക്വൽ ടു ലോ ടെമ്പറേച്ചർ സൈഡിലെ കണ്ടൻസറിൽ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റ്. അതാണ് ഇവിടുത്തെ ഒരു ഹീറ്റ് ബാലൻസ് എന്ന് പറയുന്നത് അല്ലേ. ഈ സിസ്റ്റത്തിൽ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റും ഇവിടെ അബ്സോർബ് ചെയ്യുന്ന ഹീറ്റും കൂടെ ഈക്വേറ്റ് ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ ഒരു ഹീറ്റ് ബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റ് എത്രയാണ്? ഇവിടെ റിജക്റ്റ് ചെയ്യുന്നത് 2ൽ നിന്ന് 3ലേക്കാണ് അല്ലേ. അതുവഴിയുള്ള മാസ് ഫ്ലോ റേറ്റ് 1 ആണ്. സോ M1 ഇൻറ്റു ഇവിടെ റിജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എന്താൽപ്പി കുറവായിരിക്കുമല്ലോ. അപ്പോൾ എന്താൽപ്പി കൂടിയത് ഏതാ? H2 മൈനസ് H3. ഇതാണ് ഇവിടെ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റ് വിച്ച് ഈസ് ഈക്വൽ ടു ഇവിടെ അബ്സോർബ് ചെയ്യപ്പെടുന്ന ഹീറ്റ്. ഇവിടെ അബ്സോർബ് ചെയ്ത് കഴിയുമ്പോഴാണ് എന്താൽപ്പി കൂടുതൽ. ഇതുവഴിയുള്ള മാസ് ഫ്ലോ റേറ്റ് M2 ആണ്. ഫോർ M2 ഇൻറ്റു കൂടിയ എന്താൽപ്പി H5 മൈനസ് H8. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? M2 ആണല്ലേ. ഫോർ M2 ഈസ് ഈക്വൽ ടു ഇത് ഈക്വൽ ടു ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ M1 ഇൻറ്റു H2 മൈനസ് H3 ഡിവൈഡഡ് ബൈ H5 മൈനസ് H8. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് സിസ്റ്റത്തിലൂടെ സൈക്കിളിലൂടെയുള്ള മാസ് ഫ്ലോ റേറ്റും കിട്ടും. അപ്പോൾ ഈ രണ്ട് മാസ് ഫ്ലോ റേറ്റും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കാം. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് കംപ്രസറിൻ്റെ സെക്കൻഡ് കംപ്രസറിൻ്റെ കൂടെ ആകെത്തുകയാണ് അല്ലേ. ഈ ഫസ്റ്റ് കംപ്രസറിലെ വർക്കിൻ്റെയും സെക്കൻഡ് കംപ്രസറിലെ വർക്കിൻ്റെ കൂടെ ആകെത്തുകയാണ് ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് കംപ്രസറിലെ വർക്ക് എന്ന് പറയുന്നത് അതുവഴിയുള്ള മാസ് ഫ്ലോ റേറ്റ് M1 ആണ്. അവിടുത്തെ എന്താൽപ്പിയുടെ ഡിഫറൻസ് H2 മൈനസ് H1 പ്ലസ് സെക്കൻഡ് കംപ്രസറിലൂടെയുള്ള മാസ് ഫ്ലോ റേറ്റ് M2 ആണ്. M2 ഇൻറ്റു അവിടുത്തെ എന്താൽപ്പിയുടെ ഡിഫറൻസ് 5, 6 അല്ലേ. അപ്പോൾ H6 മൈനസ് H5. അപ്പോൾ ടോട്ടൽ വർക്ക് കിട്ടി. ഈ മാസ് ഫ്ലോ റേറ്റ് രണ്ടും കിലോഗ്രാം പെർ സെക്കൻഡിലാണ്. ഇതും കിലോഗ്രാം പെർ സെക്കൻഡിലാണ് നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? ഇവിടെ നമ്മൾ ക്യൂവിനെ 3.5 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും കിലോഗ്രാം പെർ സെക്കൻഡിലാണ്. അപ്പോൾ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പവറിനുള്ള ഇക്വേഷനും ഇത് തന്നെയായിരിക്കും, അത്രയും കിലോ വാട്ട്. ഓക്കെ, ഇനി നമുക്ക് COPയുടെ ഇക്വേഷൻ എഴുതാം. COP ഈസ് ഈക്വൽ ടു നമുക്കറിയാം റെഫ്രിജറേറ്റിംഗ് ഇഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ. റെഫ്രിജറേറ്റിംഗ് ഇഫക്റ്റ് എന്താ? ഇവിടുത്തെ Q അല്ലേ നമ്മുടെ റെഫ്രിജറേറ്റിംഗ് Q ഇൻറ്റു 3.5 ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ എന്ന് പറയുന്നത് ഇതാണ് ടോട്ടൽ വർക്ക് ഡൺ. M1 ഇൻറ്റു H2 മൈനസ് H1 പ്ലസ് M2 ഇൻറ്റു H6 മൈനസ് H5 COP. Okay. Thank you.